പോയാലും നമുക്ക് മഴ വന്നു തുടങ്ങിയെന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ടേക്ക് മൊത്തം ഈ കാഴ്ചകളാണ്. കണ്ടോ, ഇത് വെച്ചിട്ടാണ് പാം ഓയിൽ ഒക്കെ ഉണ്ടാക്കുന്നത്. ഈന്തപ്പഴം പോലെ തന്നെ കിടക്കും. ശരിക്കും എണ്ണപ്പന ഇങ്ങനെ തിങ്ങിയാണ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാരണേ അവിടെ മൊത്തം ഒരു ഇരുട്ടാണ് കേട്ടോ. ഇരുണ്ടുപോയി സ്ഥലം മൊത്തം. അപ്പോൾ കണ്ടതിനേക്കാൾ മനോഹരം കാണാത്ത കാഴ്ചകൾ. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് മലയാറ്റൂർ താഴ്വാരത്താണ്. ഇനി ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ അതിരപ്പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് അതിരപ്പള്ളിയിലേക്കുള്ള ഒരു യാത്ര, മലയാറ്റൂരിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് പ്ലാന്റേഷൻ വഴിയുള്ള ഒരു യാത്രയാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. തുടർന്ന് നമ്മൾ അതിരപ്പള്ളിയിലുള്ള കാഴ്ചകളും വാട്ടർഫാളിൻ്റെ കാഴ്ചകളും നമ്മൾ എടുക്കുന്നതായിരിക്കും. ഇത് മലയാറ്റൂർ നക്ഷത്ര തടാകമാണ്. ഈ കോവിഡ് എന്ന മഹാമാരി ഒന്നുമില്ല എങ്കിൽ ഡിസംബർ ന്യൂ ഇയർ കാലത്ത് ഇവിടെ മുഴുവൻ നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കും. കാർണിവലും ബഹളങ്ങളും ഒക്കെയായി സന്തോഷത്തിന്റെ ഒരു അലയടികൾ തന്നെ ഇവിടെ ഉണ്ടാകും. ഇതിന് തൊട്ട് മുകളിലാണ് മലയാറ്റൂർ പള്ളി സ്ഥിതി ചെയ്യുന്നത്. മലയാറ്റൂർ പള്ളിയുടെ താഴ്വാരത്താണ് ഈ നക്ഷത്ര തടാകം. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഈ പ്ലാന്റേഷൻ റൂട്ടിലേക്കുള്ള കാഴ്ചകൾ നമുക്ക് ആരംഭിക്കാം. അതിരപ്പള്ളിയിലേക്ക് വനപാതയിലൂടെ കടന്നു പോകുന്ന ഈ വഴി 2 പ്ലാന്റേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്ന് റബ്ബർ പ്ലാന്റേഷനും മറ്റൊന്ന് ണപനയുടെ പ്ലാന്റേഷനും. സർക്കാരിൻ്റെ വകയായി 2 പ്ലാന്റേഷനും കടന്ന് അതിരപ്പള്ളിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കുറുക്കു വഴി എന്ന രീതിയിൽ നമുക്ക് എത്തിച്ചേരാം. അത് ചാലക്കുടി ടച്ച് ചെയ്യുകയും വേണ്ട. പെരുമ്പാവൂര്, മൂവാറ്റുപുഴ അങ്ങനെ ഭാഗത്തുനിന്ന് വരുന്നവർക്ക് നേരെ മലയാറ്റൂർ എത്തുകയും മലയാറ്റൂരിൽ നിന്ന് ഈ കുറുക്കു വഴിയിലൂടെ ഈ വനപാതയിലൂടെ കടന്നു വന്ന് നേരെ അതിരപ്പള്ളിയിൽ എത്തിച്ചേരാവുന്നതാണ്. ഇതിനിടയിൽ 2 ചെക്ക് പോസ്റ്റ് ഉണ്ട്. പിന്നെ മൃഗങ്ങളെയും കാണുവാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാനും. മറ്റൊന്ന്, ഈ വഴി റൈഡ് ചെയ്യുന്നവർക്ക്, ബൈക്ക് റൈഡ് ചെയ്യുന്നവർക്ക് വളരെ നല്ല ഒരു പാതയാണിത്. അധികം വാഹനങ്ങളുടെ തിരക്കുകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ വളരെ സ്പീഡിൽ പോകണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നല്ല ബൈക്ക് ഓടിച്ച് പോകാൻ പറ്റുന്ന, കാഴ്ചകൾ കണ്ടു പോകാൻ പറ്റുന്ന ഒരു വനപാതയാണ് ഈ മലയാറ്റൂർ അതിരപ്പള്ളി ഈ പാത.
കാണാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ആ ടൈമിലാണ് കൂടുതലും ആന കൂടുതൽ ആ ടൈമിൽ ഇറങ്ങുന്നത് ഇവിടെ. അന്ന് ഞങ്ങൾ പോയിട്ടുള്ളത് എല്ലാവരും കൂടിയിട്ട് ഇവിടെ കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കൂടിയിട്ട് ആന ഇറങ്ങിയിട്ട് കൂട്ടം കൂടിയിട്ടാണ് വന്നത് ആന. അതൊന്നിട്ട് ഇറങ്ങി വന്ന് എല്ലാവരും എൻ്റെ പടക്കം പൊട്ടിച്ച് ഓടിക്കുകയും ഫോറസ്റ്റിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വന്ന് നമ്മളതിൻ്റെ പിറകൊക്കെ എല്ലാവരും കൂടി ഓടി കാണാൻ വേണ്ടിയിട്ട് പോയി. ഒറ്റയാന ഇവിടെ അങ്ങനെ ഇറങ്ങിയിട്ടില്ല. ഈ അതിരപ്പള്ളി റൂട്ടിൽ ഒറ്റയാനുണ്ട്. അവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറേ നേരം കൊന്നിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ പോണ റൂട്ടിൽ തന്നെയാണ് അത് രാത്രികാല സഞ്ചാരം അത്ര സേഫൊന്നും അല്ലാത്ത ഒരു ഏരിയയാണ്. പകലാണെങ്കിൽ ഒറ്റപ്പെട്ട ഏരിയകളിലൊക്കെ വെറുതെ നിൽക്കാൻ നേരത്ത് ആനയുടെ അറ്റാക്കൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വേഗം ഓടിച്ചിട്ട് നമ്മൾ വിചാരിക്കും ഇത്ര വലിയ ഞാൻ ഓടിയെത്തേണ്ട ആൾക്കാർക്ക്. പക്ഷെ അങ്ങനെയല്ല, വണ്ടി ഉണ്ടെങ്കിലും വണ്ടിയിൽ പോയിട്ടുണ്ടെങ്കിൽ വരെ പിടിച്ചൊലിച്ച് നിലനിൽക്കണം. അങ്ങനത്തെ ഒരു ഡേഞ്ചർ ഒറ്റയാന അവിടെ ഉണ്ടായിരുന്നതാണ്. ഇവിടെ കോറികളാണ്. ഇതിപ്പോൾ ഒരു 10-20 വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ മലകളൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. എല്ലാവരും തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ ഓരോ ഭാഗങ്ങൾ. ഇവിടെ നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ ഒരു വലിയ കോറിയിൽ വർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് കോറികളൊന്നും തോന്നില്ല ഇവിടെ. ഈ മലയാളം ചുറ്റപ്പെട്ടിട്ടുള്ള കുറച്ച് ഈ സ്ഥലങ്ങളിലുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഗവൺമെൻറ് തന്നെ റബ്ബർ പ്ലാന്റേഷനും പിന്നെ പാം ഓയിലിൻ്റെ പ്ലാന്റേഷനൊക്കെയാണ് ഉള്ളത്. ഈ ഏരിയ ക്രഷറുകളും പാറോടകളും ഒക്കെ തന്നെയാണ്. ഞങ്ങൾ ആദ്യം കരുതിയത് ഈ കെട്ടിടം പാം ഓയിൽ ഫാക്ടറി ആണ് എന്നാണ്. പക്ഷെ പിന്നീട് മനസ്സിലായി അവിടെ കുറേ ഡ്രമ്മുകളും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അത് മാത്രമല്ല, അതിനോട് ചേർന്ന് ഉള്ളത് മുഴുവൻ റബ്ബർ പ്ലാന്റേഷനാണ്. അപ്പോൾ ഇത് പാം ഓയിൽ ഫാക്ടറി അല്ല, മറിച്ച് റബ്ബർ പാൽ സംഭരണ കേന്ദ്രം ആവാനാണ്, റബ്ബർ ഫാക്ടറി ആവാനാണ് സാധ്യത എന്ന് പിന്നീട് മനസ്സിലായി. പക്ഷെ ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല.
എന്നാലും ഇത്രയും ഡ്രമ്മുകളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അതാവാനാണ് സാധ്യത. അത് മാത്രമല്ല, കുറേ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പാം ഓയിലിൻ്റെ ഫാക്ടറി കാണാനും പറ്റി. കേരള സ്റ്റേറ്റിന്റെ റബ്ബർ തോട്ടാണ്. ശരിക്കും ഭയങ്കര ഭംഗിയാണ് ഇവിടെ. നമ്മുടെ നാട്ടിൻപുറങ്ങളെ റബ്ബർ തോട്ടത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഭംഗിയില്ല. ഇവിടെ എന്താ പറയണ, അതിനൊരു പ്രത്യേക ഭംഗി. റോഡ് വളരെ മോശമാണ് കേട്ടോ. റോഡ് ചാടി പോകണം ഗട്ടറുകളായിട്ട്. റോഡ് ഇത്ര നല്ല റോഡായിരുന്നു. ഈ കൊറോണയ്ക്കൊക്കെ മുമ്പ് ഒരു നല്ല റോഡുകളായിരുന്നു. ആ ടൈമിലൊക്കെ വന്നപ്പോൾ നല്ല റോഡായിരുന്നു. ഈ മഴക്കാലം കഴിഞ്ഞപ്പോഴത്തേക്കും മോശമായതായിരിക്കും. കുറച്ച് ഏരിയ ആണ് ഉണ്ടായിരുന്നുള്ളൂ. ഈ റോഡൊക്കെ നല്ലതായിരുന്നു.
ആൾക്കാരൊക്കെ താമസിക്കുന്നത്. അങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുത്തേക്ക്. ഇതേപോലുള്ള ലൈനുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇതൊക്കെ കൂടുതലും നമ്മൾ കണ്ടേക്കുന്നത് മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിലേക്കാണ്. പിന്നെ തമിഴ്നാട്ടിൽ പല എസ്റ്റേറ്റുകൾ, തേയില എസ്റ്റേറ്റുകൾ അങ്ങനെയുള്ളത്. ഇപ്പം പെട്ടെന്ന് ഒരാൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നും ഇത് കേരളം തന്നെ ആവും ഔട്ടടിച്ചു പോകും. ചാലക്കുടിക്കും എറണാകുളത്തിന് ഇടയ്ക്കുള്ള സ്പേസാണ് ഈ പറയുന്നത്. ഇത് നമ്മുടെ കാലടി മലയാറ്റൂർ റേഞ്ചിൽ വരുന്ന ഒരു ഏരിയയും കൂടിയാണിത്. അതെ അതെ, ഒരു വേറെ ലെവലാണ് ഇവിടെ അല്ലേ. ഒരു പ്രത്യേക മൂട് ഏരിയ. എനിക്ക് തോന്നുന്നത് ഈ മരങ്ങളുടെയൊക്കെ ഇലകളൊക്കെ കുഴിഞ്ഞിരുന്ന സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇത്രയും നമുക്കൊരു വൈബ് തോന്നുന്നത്.
എണ്ണപ്പനയുടെ സ്ഥലത്തേക്ക് എത്തി തുടങ്ങിയത്. അപ്പോൾ ഞങ്ങളിത് എണ്ണപ്പന നിൽക്കുന്ന ഭാഗത്തേക്ക് എത്തി. ഇനി ഇവിടുന്ന് നേരെ മൊത്തം എണ്ണപ്പനകളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. കാണിച്ചു തരാം. ഇതാ ഒരു പ്രത്യേക സ്മെല്ലും ഇല്ലേ ഇവിടെ. എവിടെയാണ് അതിൻ്റെ ഫാക്ടറി? പാം ഓയിൽ ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ടോ ആ കാണുന്നത്? ഈ എണ്ണപ്പനയിൽ നിന്നുള്ള എണ്ണക്കുരുക്കൾ ഉപയോഗിച്ച് പാം ഓയിൽ ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ് ഇവിടെ. എണ്ണപ്പനക്കാട് എന്ന് വേണമെങ്കിൽ പറയാം. എണ്ണപ്പനകളുടെ കാട്. നമുക്ക് എണ്ണപ്പന കാണാനായിട്ട് ഈ കിടക്കുന്നതാണ്ടോ എണ്ണപ്പനയുടെ കുരു കണ്ടോ. ഇത് വെച്ചിട്ടാണ് പാം ഓയിൽ ഒക്കെ ഉണ്ടാക്കുന്നത്. ഈന്തപ്പഴം പോലെ തന്നെ കിടക്കും. പോയാലും നമുക്ക് മഴ വന്നു തുടങ്ങിയെന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ടേക്ക് മൊത്തം ഈ കാഴ്ചകളാണ്. അതിരപ്പള്ളി KL 40K 7244. രാജേഷ്. പാസ് വേണോ? തിരിച്ചിതിൽ വരില്ല, അപ്പുറത്തെ ആയിരിക്കും.
ഉഷാറാവുക കേട്ടോ. പോയി തോന്നുന്നു പട്ടി തോറ്റ് പിന്മാറി. അപ്പോൾ ഞങ്ങളിപ്പോൾ ദേ അതിരപ്പള്ളി വാട്ടർഫാളിൻ്റെ തൊട്ട് മേളിലുള്ള വ്യൂ പോയിൻ്റ് അവിടെ എത്തിയേക്കാണ്. നമുക്ക് ഇവിടെ നിന്നുള്ള വ്യൂ പോയിൻ്റ് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അങ്ങോട്ട് പോകാം. നമുക്ക് നേരെ എൻട്രൻസിലേക്ക് പോകാം. അവിടെ നിന്ന് നേരത്തെ നമ്മുടെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്നായിരുന്നു ടിക്കറ്റ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പക്ഷേ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്നല്ല, എൻട്രൻസിൽ നിന്ന് ടിക്കറ്റ് കൊടുക്കും. നേരത്തെ നമ്മുടെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്നായിരുന്നു ടിക്കറ്റ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നേരെ നമ്മുടെ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് തന്നെ ടിക്കറ്റ് കൊടുത്ത് കയറി പോകാം. സമയം 4:30 ആയി. ഏകദേശം 5:30 വരെയായിട്ട് കയറ്റി വിടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ചേർത്താണ് അപ്പോൾ പ്ലാന്റേഷൻ റൂട്ടിലൂടെ വന്ന കാഴ്ചകൾ ഇവിടെ തീരുകയാണ്. ഇനി നമുക്ക് നേരെ അതിരപ്പള്ളിയിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ. അപ്പോൾ ബൈ.